ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് വയനാട്ടിലെ രണ്ടാമത്തെ ദിവസത്തെ കാഴ്ചകളാണ്. നമ്മൾ വിസ്താര റിസോർട്ടിൽ നിന്നിറങ്ങിയിട്ട് കോഴിക്കോട് വരെ പോകുന്ന നല്ല വെടിക്കെട്ട കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഞാൻ മനോജ് കുമാർ, വെൽക്കം ടു ഡെലീഷ്യസ് ഡെസ്റ്റിനീസ്. നമ്മൾ രണ്ടാം ദിവസമാണ്. നമ്മൾ വിസ്താര റിസോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നേരെ കാരാപ്പുഴ ഡാം സൈറ്റിലേക്ക് വന്നത് കേട്ടോ. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നല്ല കാരാപ്പുഴ ഡാം. എങ്ങനെയുണ്ട്? നല്ലൊരു വ്യൂ പോയിന്റ് അല്ലേ? ഇതിൻ്റെ മുകളിലേക്കായിട്ട് നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. എന്ത് സ്റ്റൈലാണ് അല്ലേ, ആ നീല കളർ ആകാശവും ആ വെള്ള മേഘവും. കാരാപ്പുഴ റിസർവറിന് സൈഡിൽ കൂടെയുള്ള വഴിയിലാണ് കാരാപ്പുഴേൻ്റെ വ്യൂ പോയിന്റാണ് നമ്മൾ കുറച്ച് മുന്നേ കണ്ടത് കേട്ടോ. നല്ല സ്റ്റൈലും വഴിയാണ്, ചെറിയൊരു വഴിയാണെന്നുണ്ടെങ്കിലും നല്ല പച്ചപ്പ്, രണ്ട് സൈഡിലും പച്ചപ്പൊക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ വഴിയാണ്. ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല എന്താ പറയുക, നല്ല ചൂടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല വഴിയാണ്. നമുക്ക് മുകളിൽ പോയിട്ട് എന്താണ് അവിടുത്തെ ഒരു പൂന്തോട്ടം കാര്യങ്ങൾ എന്താണെന്ന് നോക്കി നോക്കാം. നമ്മൾ കാരാപ്പുഴേൻ്റെ ഡാമിൻ്റെ വിസിറ്റിംഗ് പോയിൻ്റാണിത്. മറ്റേ കൊറോണേൻ്റെ ടൈം ആയത് കാരണം അവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ, ഒന്നും കാണിക്കാൻ പറ്റില്ല. പക്ഷേ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ്, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റും. ഞങ്ങൾ മേപ്പാടിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങൾ ബാക്കിൽ കണ്ടോ ഒരു പാടവും മലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എവിടെ നമുക്ക് ഇങ്ങനെ ഇതേമാതിരി പാടങ്ങളും കാര്യങ്ങളും കാണാൻ പറ്റുക അല്ലേ? ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള വ്യൂ ആണിത് വയനാട്ടിൽ നിന്ന്. ഇങ്ങനെയുണ്ട് നമ്മളൊരു നല്ലൊരു വ്യൂ അല്ലത്, നല്ല തേയിലത്തോട്ടത്തിന് നിരക്ക് കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ എന്താ അറിയോ, ഫുള്ള് നല്ല നല്ല തേയിലത്തോട്ടം. നമ്മളെ രണ്ട് ദിവസത്തെ വയനാട് യാത്ര അവിടെ അവസാനിക്കുകയാണ്. നമ്മള് താങ്ക് യു വിസിറ്റ് അഗൈൻ ബോർഡ് ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ കോഴിക്കോടിലേക്ക് ഇറങ്ങാണ്, താമരശ്ശേരി ചുരം. പൊപ്പട്ടം പറഞ്ഞാൽ താമരശ്ശേരി ചുരത്തിൻ്റെ വ്യൂ പോയിന്റ് ഒന്ന് കാണാം. കോടയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ പോയിന്റ് ആയിരിക്കും കേട്ടോ. കോട ചെറിയ രീതിയിൽ കോടയൊക്കെ ഉണ്ട്, നോക്കാം. ആൾക്കാർ കുറവാണ്. അപ്പോൾ ബാക്കിൽ കാണുന്നതാണ് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരത്തിൻ്റെ വ്യൂ പോയിന്റൊക്കെ നല്ല കറക്റ്റായിട്ട് കാണുന്നുണ്ട്. കോടയൊക്കെ കുറവാണ്. കാണുന്നുണ്ടോ? ഇതൊരു റോഡാണ് കേട്ടോ, ഇതേപോലെ ഇതായി കാണുന്നതും ഏറ്റവും താഴെയുള്ള റോഡാണത്.
തുഷാരഗിരിയിലേക്കുള്ള ഒരു യാത്രയാണ് കേട്ടോ. തുഷാരഗിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ക്ലോസ്ഡ് ആണ് കൊറോണയൊക്കെ ആയത് കാരണം. പക്ഷെ വെറുതെ നമ്മൾ വയനാട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് നമ്മൾ ഉച്ചയ്ക്ക് ചോറിനുള്ള സമയമായി. അപ്പം തുഷാരഗിരിയിൽ നമ്മളൊരു അച്ചായൻ്റെ ഹോട്ടലില്ലേ, നമ്മൾ മുയലും അതേമാതിരി താറാവൊക്കെ അടിച്ചിരുന്നത്. അപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ നല്ല മുയലും താറാവൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചഭക്ഷണം അച്ചായൻ്റെ പിടി നിന്നാക്കാം. അപ്പോൾ നമുക്ക് ആ വിഷനൊക്കെ ഒന്ന് കാണാം. അതേമാതിരി തുഷാരഗിരിൻ്റെ ആ പാലത്തിൻ്റെ വെള്ളച്ചാട്ടം, ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത കാരണം വെള്ളച്ചാട്ടം കുറച്ച് സ്ട്രോങ് ആയിരിക്കും. ഉള്ളോട്ട് കയറാൻ പറ്റില്ല, പുറമേ നമുക്ക് അതിൻ്റെ വിഷനൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ. തുഷാരഗിരി നമ്മൾ ആർച്ച് ഡാമിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പം തിരക്കുണ്ടല്ലേ ആൾക്കാരൊക്കെ. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ടും പിന്നെ പോലീസുകാരുടെ ആൾക്കാരെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടും നമ്മൾ തൽക്കാലം ഇതിൻ്റെ മുകളിൽ വണ്ടി നിർത്തേണ്ടെന്ന് വിചാരിച്ചു. നേരെ നമ്മൾ അച്ചായൻ്റെ കടയിലേക്ക് പോയി. അച്ചായൻ്റെ കടയത്തെ വിഷ്വൽസൊക്കെ നമ്മൾ പണ്ട് ഷൂട്ട് ചെയ്തുകൊണ്ട് ഞാൻ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് പോയി കാണാം. അപ്പം ഈ വീഡിയോ നമ്മൾ ഇതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് ഡെലീഷ്യസ് ടേസ്റ്റീസ് എന്ന് പറഞ്ഞ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു നല്ല വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.